ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് റോഡ് സൈഡിലുള്ള രണ്ട് ഒപ്പരമുള്ള കടൻ്റെ റൂമിലാട്ടോ. അപ്പോൾ ഈ കടൻ്റെ റൂം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഹോട്ടലാക്കി മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ഹോട്ടലാക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ചെറിയൊരു അടുക്കള വേണം. അപ്പോൾ ഈ കാണുന്ന ബാക്കിലുള്ള ഈ റൂം ഞങ്ങൾ അടുക്കളാക്കി മാറ്റാട്ടോ. അപ്പോൾ ഈ അടുക്കളാക്കി മാറ്റുന്നതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ചില്ലറ പണികളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ കണ്ട ആ ചുമരിലെ ബാക്കിൽ കാണുന്ന ചുമരിൽ ഒരു ഏരിയ, വാതിലിൻ്റെ ഒരു ഗ്യാപ്പ് തൽക്കാലം പ്ലൈവുഡിൻ്റെ ഷീറ്റൊക്കെ വെച്ചിട്ടാണ് മറച്ചിട്ടുള്ളത്. അവിടെ നമുക്ക് ഹോളോ ബ്രിക്സ് ഉപയോഗിച്ചിട്ട് പടവ് ചെയ്യണം. അതുപോലെ ഹെൽത്തിൻ്റെ ആവശ്യപ്രകാരം ഈ റൂമിൻ്റെ ഉള്ളിൽ ഒരു 3 ചുമര് പകുതിയോളം ടൈൽസൊക്കെ ഒട്ടിക്കണം എന്നാണ് ആവശ്യം. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളിന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഈ ഡോറ് നമുക്കിത് ശരിക്കും ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. നമ്മൾ ഈ റൂമിൻ്റെ ഉള്ളിലെ മറിൻ്റെ കാട്ടിയും കുറച്ച് കൂടുതലാണ് ഇതിൻ്റെ സൈഡിൽ അടിച്ചിട്ടുള്ള പ്ലൈവുഡിൻ്റെ ഷീറ്റ്. 3/4 ഇഞ്ചിൻ്റെ പ്ലൈവുഡ് ഷീറ്റാണ്. അപ്പോൾ അത് നമുക്കിതാ ഇതിൻ്റെ ഉള്ളിൽ പടവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചുമരുമാർക്ക് കറക്റ്റ് കട്ട് ചെയ്യണം. പിന്നെ ഇവിടെ ഈ കാണുന്ന ചുമരുമലൊക്കെ ടൈലൊട്ടിക്കാനുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഫ്ലോറിൽ ടൈൽസിൻ്റെ പണി ഓൾറെഡി ഉണ്ട്. പിന്നെ റൂമിൻ്റെ സീലിങ്ങിൽ ജിപ്സത്തിൻ്റെ സീലിംഗ് ഉണ്ട്, ഇനി അതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, കാരണം അടുക്കള ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവിടെ ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അത് ക്ലൈൻറ്റിന് ചെറിയ 4 ഇഞ്ചിൻ്റെ പ്ലൈവുഡ് ഷീറ്റ് ഉപയോഗിച്ചിട്ട് മറക്കണം എന്നുള്ളതാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ആദ്യം ഇതൊക്കെ മെഷീൻമേൽ ഒരു മരം കട്ട് ചെയ്യുന്ന ബ്ലേഡ് ഫിറ്റാക്കിയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ പടവ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതാ ആ ഈ റൂമിൻ്റെ ഉള്ളിലേക്ക് ചാടി നിൽക്കുന്ന പ്ലൈവുഡിൻ്റെ ഷീറ്റ് ഒരു 3 ഇഞ്ചോളം കട്ട് ചെയ്യാണ്ട്. പിന്നെ പറയാനുള്ളത്, ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് പ്ലൈവുഡിൻ്റെ ഷീറ്റ് ആയാലും പലക ആയാലും നമ്മൾ ഹാൻഡ് കട്ടർമേൽ മരത്തിൻ്റെ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും മരങ്ങൾ കട്ട് ചെയ്യാൻ പാടില്ല. അത് റിട്ടെടുക്കും. അപ്പം കയ്യിൻ്റെ നരമ്പൊക്കെ പൊട്ടിപ്പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ മെഷീനാകുമ്പോൾ കുറച്ച് റിട്ടെടുത്താലും നമുക്ക് അപകടങ്ങൾ കുറയും. അപ്പോൾ ആ കാര്യം മനസ്സിലായില്ലേ? ഇനി നമുക്ക് എന്താ വേണ്ടിയെന്ന് അറിയോ? ഇവിടെ എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ പടവ് ചെയ്യുന്നതിന് മുമ്പ് ഇതൊക്കെ 4 കല്ല്, 1 മീറ്ററും 60 സെൻറ്റിയാണ് ഇവിടുത്തെ നീളം വരുന്നത്. അപ്പോൾ എത്ര കല്ലായി? ഒരു കല്ല് എന്ന് പറഞ്ഞാൽ 40 സെൻറ്റി വീതി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ 4 കല്ല് ഏകദേശം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മളെന്താ വേണ്ടിയെന്ന് അറിയോ? നമ്മൾ ഏകദേശം ആ മുകളിലത്തെ ചുമരിൻ്റെ മറി കറക്റ്റാക്കി അടിയിൽ ഒരു കല്ല് വെച്ചിട്ടുണ്ട്, ഒരു ഹോളോ ബ്രിക്സ് വെച്ച്. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ നിന്ന് ആ കല്ലിലേക്ക് തൂക്കി നോക്കുക. കണ്ടോ? തൂക്കണ കണ്ടില്ല നിങ്ങൾ? അപ്പോൾ 2 ആളുണ്ടെങ്കിൽ സുഖം കേട്ടോ. നമ്മൾ ആ തൂക്കത്തിൻ്റെ മറി കറക്റ്റ് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ 2 ആൾ വേണം. അങ്ങനെ ആ തേപ്പുമെന്ന്, ആ മുകളിലത്തെ തേപ്പുമെന്ന് ഈ കല്ലിൻ്റെ ഫസ്റ്റ് വെച്ച കല്ലിൻ്റെ മുകൾ ഭാഗത്തേക്ക് തൂക്കുണ്ട നോക്കിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ആ തൂക്കുണ്ടയും കല്ലും തമ്മിൽ ഒരു 1/2 സെൻറ്റിൻ്റെ ഗ്യാപ്പ് കൊടുക്കുക. അതെന്തിനാണെന്നറിയോ? നമ്മൾ പടവ് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് തേക്കാനുള്ള കനമ്പാട് ഉണ്ടാവും എന്നുള്ളതാണ് അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത. അപ്പോൾ 2 സൈഡിലും അതുപോലെ കൊടുക്കണം. കണ്ടോ? ഈ ഒരു സൈഡിൽ നമ്മളൊരു കല്ല് തൂക്കി വെച്ചുകൊണ്ട് അതിലേക്ക് നമ്മൾ ആ മുകളിൽ നിന്ന് തൂക്കി നോക്കി, അതുപോലെ അപ്പുറം സൈഡിലും ആ വെച്ച കല്ലിലേക്ക് ഇതാ മുകളിൽ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ ആ കല്ലിനോട് കറക്റ്റാക്കി വെച്ചാൽ നമ്മളെ പടവ് കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ തേക്കുമ്പം ആദ്യത്തെ തേപ്പിനെ കാട്ടി പുറത്തേക്ക് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് വെക്കുന്ന 2 കല്ലിനും ഒരു 1/2 സെൻറ്റീച്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? ആ 2 കല്ല് തമ്മിൽ നൂല് കെട്ടുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവില്ല എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും, കാരണം നിങ്ങൾക്ക് പടവ് അറിയാത്തതുകൊണ്ടാണ്. അത് പേടിക്കേണ്ട. പടവിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, സൂപ്പറാക്കിയിട്ട് തൂക്കുണ്ടൊക്കെ എങ്ങനെ തൂക്കേണ്ടി എന്നുള്ളത്. അത് കാണുമ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ മനസ്സിലായിക്കോളും. അപ്പോൾ നമ്മളിതാ ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈറ്റിൽ ഒരു 50 ഹോളോ ബ്രിക്സ് ഇറക്കിയിട്ടുണ്ട്. 50 ഹോളോ ബ്രിക്സ് എന്ന് പറഞ്ഞാൽ, പിന്നെ നമ്മൾ ഈ ഹോളോ ബ്രിക്സിൻ്റെ ചുമരൊക്കെ അളവെടുക്കുന്ന സമയത്ത് 1 മീറ്റർ സ്ക്വയറിൽ 12.5 ഹോളോ ബ്രിക്സ് വരും. 1 മീറ്റർ സ്ക്വയറിൽ, സ്ക്വയർ ഫീറ്റിലല്ല, 1 മീറ്റർ സ്ക്വയറിൽ 12.5 ഹോളോ ബ്രിക്സ് വരും. ആ കണക്കിലൊക്കെ നിങ്ങൾക്ക് അളവെടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളിതാ ഒരൊറ്റ വരി വെച്ച്, പിന്നെ ഈ ഒരു വരി വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ മാക്സിമം 5-1 എന്നുള്ളത്, അതായത് 5 ചട്ടി തേപ്പിൻ്റെ പൊടിക്ക് ഒരു ചട്ടി സിമെൻ്റ് ഇട്ട് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇവിടെ പഠിക്കണത്. അതെന്തിനാ വെച്ചാൽ സ്ട്രോങ് ആണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ പടവ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പം തന്നെ ഇത് തേക്കണം. അപ്പം തേക്കുന്ന സമയത്ത് പടവ് അങ്ങോട്ട് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക? നാളെ തേച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇത് ഞങ്ങൾക്ക് സൈറ്റിൽ ഈ പണി കഴിഞ്ഞ പാടത്തന്നെ തേക്കണം. അതുകൊണ്ട് ഞങ്ങൾ ഒരു ചട്ടിയിൽ സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗ്രൗട്ട് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ വെക്കണ ഫസ്റ്റ് 2 മൂലയിൽ വെക്കണ ചുമരിൽ എന്ത് ചെയ്യുക? ഈ ഗ്രൗട്ട് വെച്ചിട്ട് ആ ഗ്രൗട്ടിലേക്ക് ആ വട്ടത്തെ 2 കല്ലുകൾ ഇങ്ങനെ അടുപ്പിച്ച് വെക്കുക. സെൻറ്ററിലെ കല്ലുകളൊക്കെ നമുക്ക് സാധാ സിമെൻറ്റിൽ തന്നെ വെച്ചാൽ മതി. പക്ഷേ ഈ മൂലയിൽ വെക്കണ കല്ലുകൾ ഒരു 2 ഈച്ച വരി കൂടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക?
ഈ ഗ്രൗട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉറപ്പുണ്ടാവും. നിങ്ങൾ നാളെയാണ് ഇത് തേക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൗട്ടൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെറും സിമെൻ്റ് കൊണ്ട് തന്നെ പടുത്ത് വെച്ചാൽ മതി, നാളേക്ക് നല്ല സൂപ്പറാവും. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പം തേക്കാനുള്ള ഒരു ചുമരായതുകൊണ്ടാണ് ഞങ്ങളിതാ ഇടയ്ക്കിടയ്ക്ക് ഓരോ കല്ലിൻ്റെ ഇടയിലൊക്കെ നമ്മൾ പേസ്റ്റ് സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഗ്രൗട്ട് വെച്ചാലുള്ള ലാഭം എന്താ വെച്ചാൽ നമ്മൾ സിമെൻറ്റ് കുമ്മായം, അതായത് സിമെൻറ്റ് അടിക്കണ സമയത്ത് ഈ ചുമര് തള്ളിപ്പോവില്ല. കാരണം ഗ്രൗട്ട് സിമെൻറ്റിൻ്റെ പേസ്റ്റ് കല്ലുകൾ തമ്മിൽ പെട്ടെന്ന് സെറ്റാക്കി എടുക്കും. അപ്പോൾ അതേപോലെ നമ്മൾ എല്ലായിടത്തും വെക്കണമെന്ന് ആവശ്യമില്ല. ഈ ചുമരിൻ്റെ 2 സ്റ്റാർട്ടിങ്ങിൽ മാത്രം വെച്ചാൽ മതി. കണ്ടോ, സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് ഇവിടെ കാണാൻ കഴിയും. പിന്നെ ഈ കാണുന്ന ഒരു സൈഡിൽ പ്ലൈവുഡിൻ്റെ ഷീറ്റ് ഫുള്ളാക്കിയിട്ട് കട്ട് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നല്ല, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ക്ലയൻറ്റിന് തൽക്കാലം ഒരു ചുമര് ആയി കിട്ടിയാൽ മാത്രം മതി. കോസ്റ്റ് എഫക്റ്റീവ് വർക്കാട്ടോ, സ്പീഡായിട്ട് ചെയ്യണം എന്നുള്ളതാണ് ക്ലയൻറ്റിൻ്റെ ആവശ്യം. അപ്പോൾ കണ്ടില്ലേ, ആ പടവൊക്കെ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത് ആ പ്ലൈവുഡിൻ്റെ ഷീറ്റുമൊക്കെയാണ്. കണ്ടോ, 2 ഇഞ്ച്, അതായത് 4 ഇഞ്ച് വീതിയുള്ള ഹോളോ ബ്രിക്സ് 2 ഇഞ്ചോളം പ്ലൈവുഡുമ്മലാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ പറയും എന്തായാലും ഈ ചുമര് പൊളിയെന്നുള്ളത്. ഈ ചുമര് പൊളിയില്ല, 35 കൊല്ലത്തെ ഗ്യാരണ്ടി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചുമരിൻ്റെ വർക്കൊക്കെ ഏകദേശം ഫുള്ളായിട്ടില്ലേ. അപ്പോൾ നമ്മളിതാ അതിൻ്റെ ഉള്ളിലൊക്കെ സിമെൻറ്റൊക്കെ വെച്ചിട്ട് അടയ്ക്കണ കാണാൻ കഴിയും. ഇപ്പം നമ്മൾ ഓവറായിട്ട് ഉന്താൻ പാടില്ല കേട്ടോ, ചുമര് പൊളിഞ്ഞു പോകും. പിന്നെ അതുപോലെ പണി കഴിഞ്ഞാൽ ഒരു ചൂലെടുത്തുകാണ്ട് ചുമരൊന്ന് അടിച്ച് വരിക. അതെന്തിനാണെന്നറിയോ, നമ്മൾ തേക്കണ സമയത്ത് നാളൊക്കെ തേക്കുമ്പം ഈ സിമെൻറ്റൊക്കെ തെറിച്ച് നിൽക്കണതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്ത പണി എന്താ വെച്ചാൽ ഇവിടെ ഹെൽത്തിന്, അതായത് ഇത് കിച്ചൺ ആക്കണതിൻ്റെ ഭാഗമായിട്ട് ഈ റോഡ് സൈഡിലൊക്കെ ഉള്ള കടല്ലേ, ഹോട്ടലുകളൊക്കെ ആകുമ്പോൾ ടൈൽസ് ഒട്ടിക്കുക എന്നുള്ളത് മസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ആ പകുതി ടൈൽസ് ഒട്ടിക്കണം. അപ്പോൾ ഈ തേച്ച ചുമര്, ആ കാണുന്ന ചുമര് എന്ന് പറഞ്ഞാൽ ഓൾറെഡി തേപ്പുണ്ട്. പക്ഷേ ആ തേപ്പ് എന്ന് പറഞ്ഞാൽ അടിയത്തെ ഒരു 3 അടിക്ക് എന്ന് പറഞ്ഞാൽ തേപ്പ് ഫുള്ള് ആരൊക്കെ തേച്ച് കാണ്ട് എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ചുമരിൽ നമുക്ക് ടൈൽ ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. നമ്മൾ കറക്റ്റ് തേച്ച ചുമരുമ്മേൽ നമുക്ക് കണ്ണ് ചുംബിക്കാണ്ടൊക്കെ ടൈൽ ഒട്ടിക്കാൻ പറ്റും. പക്ഷേ ആ ചുമരിൽ ഞങ്ങൾക്ക് ടൈൽ ഒട്ടിക്കാൻ പറ്റില്ല എന്നുള്ളതല്ല, നമുക്ക് അങ്ങനെ ഒട്ടിക്കുകയാണെങ്കിൽ ഒരുപാട് ടൈമിങ് പോവും. അത് മാത്രമല്ല, ഒരു ദിവസം ഒട്ടിക്കേണ്ട ടൈലും പണി 2 ദിവസമായി മാറും. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് അറിയോ, രാവിലെ ആ പടവ് കഴിഞ്ഞ പാടത്തന്നെ ആ ചുമരിലൊക്കെ ഫുള്ളായിട്ട് ഗ്രിപ്പ് എന്ന് പറഞ്ഞാൽ മെഷീനെ കൊണ്ട് ഗ്രിപ്പ് ഇടാൻ പാടില്ല. മെഷീനെ കൊണ്ട് ഗ്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്താ പറയുക, റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പൊടി പോവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഉളി ആമരെടുത്ത് ഗ്രിപ്പൊക്കെ ഇട്ടിട്ട് ആ ഗ്രിപ്പിനെ അടിസ്ഥാനമാക്കിയിട്ട് ഫുള്ളായിട്ട് ഇതാ സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് വെള്ളം ബ്രഷ് കൊണ്ട് കൊടുക്കുക. അതായത് നമ്മൾ സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് കലക്കിയിട്ട് ചെറിയ കട്ടിയിൽ പെയിൻറ്റിൻ്റെ കട്ടിയിൽ കലക്കിയിട്ട് എന്ത് ചെയ്യുക അറിയോ, അത് ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ ഓട്ടയിലൊക്കെ അടിച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ തേക്കുക. അപ്പോൾ ഞങ്ങളിതാ ഒരു ചുമര് തേച്ച് അടുത്ത നമ്മളിപ്പോൾ പടവ് ചെയ്ത ഹോളോ ബ്രിക്സിൻ്റെ ചുമര് പകുതി തേച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും എന്തുകൊണ്ടാണ് ഫുള്ള് തേക്കാത്തതെന്ന്. കാരണം ഫുള്ള് തേക്കേണ്ട ആവശ്യം നമുക്കില്ല, കാരണം നാളെയും ഇവിടെ പണി ചെയ്യാണ്ട്. കാരണം ഈ തേപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ ടൈൽ ഒട്ടിക്കാനുള്ളതാണ്. ആ സമയത്ത് തേക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ മുകളിലേക്ക് തേച്ചിട്ടില്ലേ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയണ്ടോ ആ ചുമരുമ്മലുള്ള വ്യത്യാസം എത്രയാണെന്നുള്ള കാണിച്ചു തരാം. കാരണം ഇവിടെ പഴയ കാലത്ത് ടൈൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അത് ആരോ പൊളിച്ച സമയത്ത് അതൊക്കെ അതേപോലെ കെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല സിമ്പിൾ പരിപാടി, ഇതുപോലെ കറക്റ്റ് തേപ്പല്ലാത്ത ചുമരുകൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ കുത്തിട്ടുകാണ്ട് എന്ത് ചെയ്താൽ മതി അറിയോ, നമ്മൾ തേക്കാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ തേക്കാണ് ഏറ്റവും നല്ലത്. നമുക്ക് പെട്ടെന്ന് ടൈലിൻ്റെ പണി തീർക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിതാ ഇന്നിപ്പോൾ ചെയ്ത വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഹോളോ ബ്രിക്സ് കറക്റ്റ് പടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചുമര് കണ്ടില്ലേ, ഈ തല തൊട്ടിട്ട് മൂന്ന് സൈഡും ഞങ്ങൾ തേച്ച് കറക്റ്റായിട്ട്. പിന്നെ ഇതിൻ്റെ ചുമര് പടവിന് അതുപോലെ ഈ 3 സൈഡ് തേക്കാൻ വേണ്ടിയിട്ട് 18 ചട്ടി തേപ്പിൻ്റെ പൊടി ഇവിടെ ചിലവായിട്ടുണ്ട്. അതുപോലെ ഒരു ചാക്ക് സിമെൻറ്റ്. നമുക്കതൊരു ഉച്ചയാകുമ്പോൾ തന്നെ ചെയ്യാനുള്ള പണിയുള്ളൂ കേട്ടോ. പിന്നെ ക്ലയൻറ്റിന് ചവിട്ടി വിട്ടാൽ മതി എന്നുള്ള ഓർഡർ ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. സൈറ്റിനനുസരിച്ച് ഞങ്ങൾ ഐഡിയകൾ മാറ്റിക്കൊണ്ടേ നിൽക്കും. പിന്നെ ഇതിൻ്റെ ടൈൽസിൻ്റെ പണി എന്ന് പറഞ്ഞാൽ അടുത്ത വീഡിയോയിൽ കാണിക്കുക. അപ്പോൾ നിങ്ങൾ എന്താ വേണ്ടി അറിയോ, ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കും വീഡിയോ നോട്ടിഫിക്കേഷൻ വരാത്ത എന്താണെന്ന് വെച്ചാൽ ഈ സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് നിങ്ങൾ അതിൻ്റെ കൂടെ ഒരു ബെല്ലുണ്ടാവും. ആ ബെല്ലൊന്ന് നെക്കിയാൽ 3 ബെല്ല് കാണാൻ കഴിയും. അതിൽ ആ മുകളിലത്തെ ബെല്ല്, അതായത് അത് നെക്കി കഴിഞ്ഞാൽ മാത്രമേ ഓൾ എന്നുള്ള ബെല്ല് നെക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും കിട്ടുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.